ഹായ്, ഇന്ന് ഉണ്ടാക്കുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു സാൻഡ്വിച്ച് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു 5 മിനിറ്റ് മതി നമുക്ക് ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന കാരണം കുട്ടികൾക്ക് കൊടുത്തയക്കാനും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സാൻഡ്വിച്ചാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് വരാം. അപ്പോൾ നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഞാനിവിടെ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞത്, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില, ഒരു എഗ്ഗ് ചെറിയ പീസസായി കട്ട് ചെയ്തെടുക്കുക, അതുപോലെ തന്നെ ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ എത്ര സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത് അതനുസരിച്ചിട്ട് നമ്മൾ മുട്ട ഒന്ന് സെൻറ്ററിൽ കട്ട് ചെയ്തിട്ടും വെക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ക്യാരറ്റ് അതുപോലെ തന്നെ ക്യാപ്സിക്കം ഒക്കെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില, ചെറുതാക്കി അരിഞ്ഞ സവാള, അതുപോലെ തന്നെ ക്യാബേജ് ഉണ്ടെങ്കിൽ അതും എല്ലാ വെജിറ്റബിൾസും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കഴിക്കാവുന്ന വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് മയോണൈസാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു 2 മുട്ടയ്ക്കാണ് മയോണൈസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഇനി നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 ബ്രെഡ് പീസ് വെച്ചിട്ടുണ്ട്. ഇതൊരു സ്മോൾ സൈസാണ്, അതുകൊണ്ട് തന്നെ ഞാൻ സൈഡൊന്നും കട്ട് ചെയ്യുന്നില്ല. ഇനി നമുക്കിതിലോട്ട് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഫില്ലിങ്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. സൈഡ് കട്ട് ചെയ്യേണ്ടവർക്ക് സൈഡ് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് എഗ്ഗ് കൂടി ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് പീസ് ബ്രെഡ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ട് കുറച്ച് ബട്ടർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ സൈഡിലോട്ടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ബട്ടർ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കൂടുതൽ ബട്ടറൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫില്ല് ചെയ്ത് വെച്ച ബ്രെഡ് ഇതിലോട്ട് ഇട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ആയിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. 2 സൈഡും കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. സിമ്പിളായിട്ടുള്ള സ്നാക്സാണ്. നിങ്ങൾക്ക് എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നതാണ്. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.